ഡിസംബർ 7 ആഗമനകാലത്തിലെ ആദ്യ വ്യാഴാഴ്ച. മത്തായി 7:21-24 മുതൽ 27 വരെയും ഉള്ള വാക്യങ്ങൾ. ഒരു ബസ് ഡ്രൈവർ തൻ്റെ ഓരോ ട്രിപ്പിന് ശേഷവും തൻ്റെ ബസ് തുറസായ ഒരു മൈതാനത്തിന് സമീപം ഇട്ട് അല്പസമയം അടുത്ത ട്രിപ്പിനായി കാത്തിരിക്കേണ്ടി വരുന്നതിൽ വളരെ അസ്വസ്ഥനായിരുന്നു. കാരണം ബസ് ഇട്ടിരുന്ന സ്ഥലത്ത് ഒത്തിരി മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നു. ആ വൃത്തികെട്ട മാലിന്യ കൂമ്പാരം ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവിടെ നിന്ന് നീക്കുമെന്ന് അവൻ ചിന്തിച്ചു. ഒരു ദിവസം അയാൾ തന്നെ പുറത്തിറങ്ങി ചുറ്റും കിടക്കുന്ന തകരപാത്രങ്ങളും മറ്റവിഷ്ടങ്ങളും എടുക്കാൻ തീരുമാനിച്ചു. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടു. താമസിയാതെ തൻ്റെ റൂട്ട് പൂർത്തിയാക്കിയാൽ ഉടനെ ഒഴിവ് സമയമെല്ലാം ആ പ്രദേശം വൃത്തിയാക്കുന്നതിൽ അദ്ദേഹം ഉത്സുകനായി. വസന്തകാലമായപ്പോൾ തൻ്റെ പ്രോജക്റ്റിൽ വളരെ ആവേശഭരിതനായി കുറച്ച് പുഷ്പങ്ങളുടെ ചെടികളുടെ വിത്തുകൾ പാകാൻ തീരുമാനിച്ചു. വേനൽക്കാലത്തിൻ്റെ അവസാനത്തോടെ താനും മറ്റുള്ളവരും മുമ്പ് സംസാരിക്കുക മാത്രം ചെയ്ത് ഇപ്പോൾ പ്രവൃത്തിയിലൂടെ നേടിയത് കാണാൻ പലരും ആ ഭാഗത്ത് വരുന്നത് കണ്ട് അയാൾ സന്തോഷിച്ചു. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് യേശുനാഥൻ തൻ്റെ ശ്രോതാക്കളോട് പറയുന്നത്, അവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും അതനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും പാറയുടെ അടിത്തറയിൽ അവരുടെ വീട് പണിയുന്നവരോട് തുല്യം എന്നാണ്. 3 തരത്തിലുള്ള ദൈവഹിതങ്ങളുണ്ട്. 1-ാമത്തേത് പൊതുവായതോ അല്ലെങ്കിൽ വെളിപ്പെടുത്തപ്പെട്ടതോ ആയ ദൈവഹിതമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അവൻ്റെ തിരുവെഴുത്തിലൂടെ നമുക്കറിയാം. നാം ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവിടുത്തെ രക്ഷയുടെ സന്ദേശം ലോകമെമ്പാടും കേൾപ്പിക്കുകയും ചെയ്യുക എന്നതാണ് അവൻ്റെ ഇഷ്ടം. പ്രാർത്ഥനയിലൂടെയും സേവനത്തിലൂടെയും നാം അവനിൽ വസിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. 2-ാമതായി ലോകത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ രഹസ്യമായ ഹിതമാണ്. അത് നമ്മിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു. നാളെയും അടുത്ത വർഷവും ലോകത്തിന് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ലോകാവസാനം എപ്പോൾ സംഭവിക്കുമെന്നും ആർക്കും പറയാൻ സാധിക്കില്ല. അതുപോലെ നമ്മുടെ അന്ത്യശ്വാസം എന്നായിരിക്കും നാം വലിക്കുന്നത് എന്ന് ആ സമയമോ ദിവസമോ ആർക്കും പറയാൻ സാധിക്കില്ല. അതെല്ലാം നമ്മിൽ നിന്ന് മറിഞ്ഞിരിക്കുന്ന ദൈവഹിതമാണ്. 3-ാമത്തെ ദൈവഹിതം നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രത്യേക ഇഷ്ടമാണ്. നമ്മുടെ ജീവിതകാലത്ത് പൂർത്തിയാക്കാൻ ദൈവം നമുക്ക് ചില പ്രത്യേക ചുമതലകൾ നൽകിയിട്ടുണ്ട്. അത് എല്ലാവർക്കും നൽകുന്നതല്ല, വ്യക്തികൾ എന്ന നിലയിൽ ഓരോരുത്തർക്കും നൽകുന്നതാണ്. ധ്യാനത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ വെളിപ്പെടുത്തിയ ദൈവഹിതവും നമ്മുടെ വ്യക്തിപരമായ ദൗത്യവും ചെയ്തുകൊണ്ട് തന്നെ യഥാർത്ഥമായി ആരാധിക്കണമെന്ന് യേശു നമ്മളോട് പറയുന്നു. തീർച്ചയായും
ചില ആളുകൾ കർത്താവിനോട് സ്നേഹമുണ്ടെന്ന് വിളിച്ച് പറയുമെങ്കിലും അവരുടെ പ്രവൃത്തികൾ അവരുടെ വാക്കുകൾക്ക് വിരുദ്ധമാണ്. ആധികാരികമായ ആരാധന ഏറ്റവും വലിയ കൽപ്പനയായ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ ഓളച്ചൻ CSSR from Kerala.